അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ചിങ്ങഞ്ചിറ കറുപ്പ് സ്വാമി ക്ഷേത്രത്തിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇതൊരു പ്രകൃതി രമണീയമായ ഒരു ക്ഷേത്രമാണ്. കൊല്ലങ്കോട് ചിങ്ങഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് ഉള്ളത്. അപ്പോൾ ഇവിടെ ധാരാളം ആളുകൾ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നമുക്ക് പുറകിൽ കാണാം, അവിടെ ഒരുപാട് ഭക്തർ ആ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നത് കാണാൻ പറ്റും. ഇവിടെയുള്ള ആൽമരം ഭയങ്കര പ്രത്യേകതയുണ്ട് അല്ലേ? ഒരുപാട് വള്ളികളും ഒക്കെ ഉള്ള ഒരു തമ്മിലുള്ള ഒരു കണക്ഷനാണ് ആൽമരത്തിന്റെ ഒരു പ്രത്യേകത. പിന്നെ പൂജയൊക്കെ ചെയ്യുന്നത് അവരവരെ തന്നെയാണ് പൂജ ചെയ്യുന്നത്. ഇനി പ്രത്യേകിച്ച് ഒരു പൂജാരി ഒന്നും ഇല്ല. അവര് ആരൊക്കെയാണോ അവർ ഇവിടെ വരുന്നത് അവർ തന്നെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി അതിന് പൂജ കഴിക്കുന്നത് ഇവിടെ തന്നെയാണ്. അതെ, നമ്മുടെ പുറകിൽ കാണാതെ. അതെ, ഇവിടെ അതേപോലെ കുട്ടികളില്ലാത്തവർ അവരിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടെ ഓരോ തൊട്ടിലൊക്കെ കെട്ടിയിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് നേർച്ചകളും കാര്യങ്ങളൊക്കെ ഒരു തീർപ്പാക്കി കൊടുക്കുന്ന ഒരു ദൈവം കൂടിയാണ്. നമ്മുടെ ഫ്രണ്ടിൽ കാണാം ഒരു പൂജക്കായിട്ട് 2 ആടുകളിനെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ആട് അറുത്തിട്ടാണ് പൂജ. അതെ, ബാക്കിൽ ആണ് ഭക്ഷണം തയ്യാറാക്കുകയാണ്. നമ്മുടെ ചിക്കൻ കറിയും മട്ടൻ കറിയും. അമ്മ ഇവിടെ കുക്കിങ് ചെയ്യുന്നുണ്ട്. അമ്മ എന്താ വെക്കണം? ചിക്കനാണ്. നോക്കിട്ട് പോക നല്ല പുകയടിക്കുന്നുണ്ട്. ആവാറായ? അപ്പോൾ അടിപൊളി ചിക്കനാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ചിക്കൻ മാത്രമല്ല, നമ്മുടെ ആടില്ലേ, ആട്ടിൻ്റെ മട്ടൻ കറി ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഇവിടെ തയ്യാറാവുന്നുണ്ട്. ഭക്ഷണം ഉണ്ടാക്കി ഇവിടെ തന്നെ കഴിച്ച് ഇവിടെ തന്നെ തീർത്തിട്ട് പോകണം. അതായത് ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകില്ല. അതെ, ആരും ഇവിടെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകില്ല എന്നുള്ളതാണ് കാര്യം. ഇതെവിടെ ചേച്ചി? ഇവിടെ ഇതെന്താണ്? നമ്മുടെ കുമ്പളങ്ങ കറിയാണോ? കുമ്പളങ്ങ ഇറച്ചിയാണ്. നമ്മുടെ കുമ്പളങ്ങ ഇറച്ചിയുടെ വീഡിയോ നമുക്ക് നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് പോയി കാണാം. പാലക്കാടൻ സ്പെഷ്യൽ, അതായത് കുമ്പളങ്ങ ഇറച്ചി എന്നുള്ള ഒരു പാലക്കാടൻ. ഇവിടെ പാലക്കാടിന്റെ തനതായിട്ടുള്ള ഒരു സ്റ്റൈലാണ് നമ്മുടെ കുമ്പളങ്ങ ഇറച്ചി. അതാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അതെ, ശരി. അത് ശരി. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? അത് ശരി. അപ്പോൾ ഇവിടെ തയ്യാറാക്കാണ്. തേങ്ങ മാത്രം ഇതിൽ ചേരാനുള്ളൂ. ഇതിൽ എല്ലാം ഇട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ നോക്കില്ല, രുചിച്ച് നോക്കില്ല. കാരണം നമ്മുടെ നാടൻ കോഴി. അപ്പോൾ അവിടെ കൊണ്ട് പൂജിച്ച് വന്നാൽ ഇതിലെന്താ ഉള്ളതും ഇല്ലാതെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതൊന്നും നോക്കാൻ പാടില്ല. ഇത് ഇവിടെ തന്നെ തീർത്തിട്ട് പോവാതെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇവിടെ തന്നെ നമുക്ക് കൊണ്ടുപോകാം. ബാക്കി പിന്നെ തീരും. അതെ, നമ്മൾ തന്നെ അല്ലെങ്കിലും പുറമെ ആരാണെങ്കിലും ഇവിടെ തീർത്തിട്ട് പോകും. അതെ. അപ്പൊ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, സഹായിക്കാം അല്ലേ? മറ്റോടെ സഹായിക്കാം. ഇവിടെ പൂജാരി അങ്ങനെ പ്രത്യേകിച്ചില്ല. കാരണം ഇത് പ്രകൃതി ക്ഷേത്രം ആയതുകൊണ്ട് അവരവർ തന്നെ വന്ന് പൂജ ചെയ്യുന്നതാണ്. അതായത് ശിവൻ കാട്ടാള വേഷത്തിൽ പോയപ്പോൾ ആ സങ്കല്പമാണ് അതിലുള്ളത്. ഇതിൻ്റെ ഐതിഹ്യം ഇതൊരു 200 വർഷത്തിന് മുമ്പേ ഉള്ള ആൾക്കാരെയാണ്. ഒരു ആലിന് അടുത്ത ആൾ കണക്റ്റഡാണ്. പിന്നെ പണ്ട് ഇത് കൃഷിക്കാർ അവരുടെ കൃഷി സമയത്തും കൃഷി കഴിഞ്ഞിട്ടും ഇവിടെ വന്ന് പൂജ ചെയ്യുന്ന ഒരു ഐതിഹ്യം അന്നുകൊണ്ട് അത് ഇന്നും അതുപോലെ തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ട് വരുന്നത്.
ശനിയാഴ്ചയും ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയാണ് തിരക്ക്. പക്ഷേ എസ്പെഷ്യലി ഞായറാഴ്ചയാണ് ഇതിൻ്റെ തിരക്ക് കൂടുതലുള്ളത്. കുട്ടികളില്ലാത്തവർ തൊട്ടിൽ വാങ്ങിച്ച് വെക്കുക എന്നുള്ള നേർച്ചയുണ്ട്. പിന്നെ വീട് വയ്ക്കാനില്ലാത്തവർ വീട് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് വാങ്ങിച്ച് വെക്കാമെന്ന് വെച്ചിട്ടും അതിന് മുമ്പ് സങ്കല്പം കൊണ്ട് ഒരു ചെറിയ വീട് വാങ്ങിച്ച് ഇതിന് മുമ്പ് വെച്ച് ചെയ്യാറുണ്ട്. ഞങ്ങൾ ആശ്രമം ഇത് വാങ്ങിച്ചിട്ട് 11 വർഷമായി. നമ്മുടെ സ്വാമി അശ്വതിനാണ് ആശ്രമത്തിൻ്റെ മഠാധിപതി. അദ്ദേഹം ഈ സ്ഥലം വാങ്ങിച്ചിട്ട് 11 വർഷമായി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളതിനെ പുനരുദ്ധരിക്കുകയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ വരുന്നവർ തൂത്തിട്ട് വേണം പൂജ ചെയ്യാൻ. പിന്നെ പോകുമ്പോൾ അത് അവരവർ ഇട്ടിട്ട് പോകും. ഇപ്പോൾ അങ്ങനെയല്ല, എന്നും വളരെ ക്ലീൻ ആയിട്ടാണ് ഞങ്ങളത് സംരക്ഷിക്കുന്നത്. ഞങ്ങൾ ഡ്രൈവർമാർ, മറ്റുള്ള വീട്ടുകാർ, മറ്റുള്ള തറക്കാർ എല്ലാവരും ഇവിടെ ജാതി മത ഭേദമൊന്നുമില്ല. എല്ലാവരും വരുന്നുണ്ട്. എല്ലാ ഉത്സവങ്ങളും ഇവിടെ കംപ്ലീറ്റ് നടത്തുന്നുണ്ട്. എല്ലാം ചെയ്യുന്നുണ്ട്. അതേ പറയാനുള്ളൂ. എന്നാൽ ഇതിന്റെ മണം എങ്ങനെയുണ്ട്? മണം അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടത് ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് കണ്ടത്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സിനിമകളും ആൽബങ്ങളും ഷോർട്ട് ഫിലിംസും എല്ലാം ഇവിടെ വന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, സുന്ദരിയെ വാ എന്ന ആൽബത്തിലെ ആ ഗാനം ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഏരിയയിലാണ്. ഇതിൻ്റെ ഈ അമ്പലത്തിൻ്റെ പല ഭാഗങ്ങളിലും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മാണിക്യക്കല്ലിനെ എന്ന് പറയുന്ന ആൽബത്തിലും ഈ അമ്പലത്തിൻ്റെ പശ്ചാത്തലമുണ്ട്. അതുമാത്രമല്ല, പിന്നെ ഒരുപാട് സിനിമകളിലും ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളിലും ഷൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? അതെ അതെ, വളരെ മനോഹരമായ സ്ഥലമാണ്. അതെ അതെ. ഇത് സ്ഥിതി ചെയ്യുന്നത് വന്നിട്ട് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് നിന്നും ഒരു 8 കിലോമീറ്ററാണ് ചിങ്ങഞ്ചിറയ്ക്കുള്ള ദൂരം. നിങ്ങൾ എല്ലാവരും വരിക. വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ എല്ലാവരും വരിക. കാണാൻ പറ്റിയ നല്ല സ്ഥലമാണിത്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസുമായി ഗ്രീൻ മാംഗോ എൻ്റർടൈൻമെൻറ്റ് വീണ്ടും വരുന്നതായിരിക്കും നിങ്ങളുടെ മുമ്പിൽ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.